ഹലോ അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചിക്കൻ കബാലിയത്ത് റൈസ് ആണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു റൈസിൻ്റെ റെസിപ്പിയാണിത്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 3/4 കിലോയുടെ ബസുമതി റൈസാണിത്. 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് ഊറ്റിയെടുത്തതാണ്. 4 സവാള, ജിഞ്ചർ ഗാർലിക്, ചിക്കൻ 1 കിലോ, പച്ചമുളക് 10 എണ്ണം, മല്ലിയില, പുതിനയില, ക്യാരറ്റ്, ക്യാപ്സിക്കം, ലെമൺ ജ്യൂസ്. ഇനി ഒരു പാത്രത്തിലേക്ക് മസാലയ്ക്ക് ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് വെളുത്തുള്ളി ചതച്ചത് 1 ടേബിൾ സ്പൂൺ, ഇഞ്ചി ചതച്ചത് 1 ടേബിൾ സ്പൂൺ. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യുക. അതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്യുക. മഞ്ഞൾപ്പൊടി 1/2 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, കബ്സ മസാല പൗഡർ 1 ടേബിൾ സ്പൂൺ. ഇനി ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യാം. ഹാഫ് കപ്പ് വെള്ളം ഒഴിക്കാം. ചിക്കൻ നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കുക. ചിക്കൻ നല്ല സോഫ്റ്റ് ആവാനാണ് ഗീ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ ആഡ് ചെയ്യുക. വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കുക. ചിക്കനിൽ നല്ല മസാല പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ മിക്സ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്യാം. ക്യാരറ്റ് ആഡ് ചെയ്യാം. വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ചിക്കനും ക്യാപ്സിക്കവും ക്യാരറ്റും ഒക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനേഗർ ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ചെറുതായി അരിഞ്ഞത് ആഡ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി റൈസ് കുക്ക് ചെയ്യാൻ ആവശ്യമായ ഓയിൽ ഒഴിക്കുക. അതിലേക്ക് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക. പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന റേഷ്യോ ആണ് ഇവിടെ ഉള്ളത്.
അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഡ്രൈഡ് ലെമൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. റൈസ് നല്ല മയം കിട്ടാൻ വേണ്ടിയാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ലെമൺ ജ്യൂസ് 1 ടേബിൾ സ്പൂൺ ഒഴിക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കബ്സ മസാല പൗഡർ ആഡ് ചെയ്യണം. ഇനി റൈസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലയിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ മസാല എടുത്തിട്ട് റൈസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് ഇത് ആഡ് ചെയ്യുന്നത്. കൂടുതൽ മസാല ഇടാൻ പാടില്ല. ഇതിന് ഒരു വൈറ്റ് കളർ തന്നെയാണ് വേണ്ടത്. ഇപ്പോൾ നമ്മുടെ റൈസൊക്കെ പെർഫെക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ലൈക്ക് ചെയ്യുക. താങ്ക് യു.